നിന്നാണ് വർക്കലയിൽ ബന്ധുക്കൾ വീട്ടമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി. ഐരൂർ കളത്തര സ്വദേശി ലീനാമണിയാണ് കൊല്ലപ്പെട്ടത്. ബന്ധുക്കളായ ഷാജി, അഹദ്, മുഹസിൻ എന്നിവരാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. കുടുംബ വഴക്കാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് അറിയിച്ചു. അഞ്ജു ജയപ്രകാശ് തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം. അഞ്ജു ജയപ്രകാശ്, നേരത്തെ തന്നെ ഇവർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നോ? എന്തെങ്കിലും പരാതി അല്ലെങ്കിൽ ജീവഹാനി ഉണ്ടാകുമെന്നുള്ള ഭയം, അതൊക്കെ ഒരു പരാതിയായി പോലീസിന് മുന്നിലേക്കൊക്കെ ലീന കൊടുത്തിരുന്നോ? ഇന്നെങ്ങനെയാണ് ഈ കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്? സുജയ, വർക്കല ഐരൂരിലാണ് ഇന്ന് രാവിലെ 10 മണിയോടുകൂടി ഈ വീട്ടമ്മയെ 3 പേർ ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ ബന്ധുക്കളാണ്. ഇവരുടെ, അതായത് ലീനാമണിയാണ് ഈ കൊല്ലപ്പെട്ടത്. ലീനാമണിയുടെ ഭർത്താവിൻ്റെ 3 സഹോദരങ്ങളാണ് ഈ ലീനയെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ തമ്മിൽ ഏകദേശം 1.5 വർഷത്തിന് മുകളിലായി ഇത്തരത്തിൽ കുടുംബ വഴക്ക് തുടരുകയാണ്. ഈ ഭർത്താവ് 1.5 വർഷം മുമ്പ് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ കുടുംബ സ്വത്തുക്കൾ വീതം വെപ്പുമായി ബന്ധപ്പെട്ട് നിരന്തരമായിട്ട് വഴക്ക് തുടരുന്നുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ ഒരു 40 ദിവസത്തിന് മുൻപ് തന്നെ ഈ മൂവർ സംഘം, അതായത് ഷാജി, അഹമ്മദ്, മുഹസിൻ, ഇവർ ഈ ലീനയുടെ വീട്ടിലേക്ക് കയറി വന്നിരുന്നു. ഇവിടെ താമസമാക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവരെ വല്ലാതെ ഭയപ്പെട്ടിരുന്നു ലീന. ഇതിന്റെ ഭാഗമായിട്ട് പോലീസിൽ പരാതി നൽകിയിരുന്നു. കോടതിയിലടക്കം അതിന്റെ കേസുകളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഒപ്പം തനിക്ക് സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ പോലീസിനെ സമീപിക്കുകയും ചെയ്തിരുന്നു. അതാണ് നിലവിൽ ഇന്ന് വഴക്കിന് ഇടയാക്കിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ മൂവർ സംഘം, അതായത് ഈ 3 പേരും ലീനയെ വെട്ടിക്കൊലപ്പെടുത്താൻ കാരണമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ലീന വീട്ടിൽ തനിക്കൊപ്പം മറ്റൊരു സ്ത്രീയെ കൂടി തന്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ വേണ്ടി തനിക്ക് സഹായിയായിട്ട് ഒരാളെ വെച്ചിരുന്നു. അത് സരസു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയാണ്. ഈ സരസു ഈ അക്രമം നടക്കുന്ന സമയത്ത് അവരുടെ വീട്ടിലുണ്ടായിരുന്നു. സരസു ഈ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഈ 3 പേരും ചേർന്നിട്ട് ലീലയെ തലക്കടിച്ച് കൊലപ്പെടുത്തി. അഞ്ജു, ഒരു കാര്യം കൂടി, ഈ മൂവർ സംഘം ബന്ധുക്കളാണ് ലീലയുടെ. അഞ്ജു, ഈ മൂവർ സംഘം ഇവർ ലീനയെ കൊല്ലണമെന്ന് കരുതി കൃത്യമായ ആസൂത്രണത്തോടെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. കാരണം പട്ടാ പകലാണ് അതും ഒരു വീട്ടമ്മയെ വെട്ടിക്കൊന്നിരിക്കുന്നത്. അതെ സുജിയ, അതായത് 40 ദിവസം മുൻപ് തന്നെ ഇത്തരത്തിൽ ഈ വീട്ടിലേക്ക് ഈ 3 പേരും കയറി വന്നിട്ടുണ്ടായിരുന്നു. ഈ അഹമ്മദ്, അതായത് ഈ ഷാജി, അഹമ്മദ്, മുഹസിൻ, ഈ മൂവരാണ് വീട്ടിലേക്ക് കയറി വന്ന 40 ദിവസങ്ങൾക്ക് മുമ്പ് വീട്ടിലേക്ക് കയറി വന്നത്. ഇവരുടെ കൂടെ ഈ അഹമ്മദ് എന്ന് പറഞ്ഞ ആളുടെ ഭാര്യ കൂടി ഉണ്ടായിരുന്നു ഈ ലീനയെ ആക്രമിക്കുന്ന സമയത്ത് എന്നാണ് ഇപ്പോൾ നിലവിൽ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇവരാണ് നിലവിൽ ഈ ലീനയെ ആക്രമിച്ചത്. ഇത്തരത്തിൽ സ്വത്തുക്കൾ വീതം വെക്കണം എന്നടക്കം നിരന്തരമായി ആവശ്യമുന്നയിച്ചിരുന്നു. ഈ ഇവരുടെ ഭീഷണി തുടരെ ഉണ്ടാകുന്ന ഇടയിലാണ് പോലീസിൽ നിന്ന് സഹായം തേടാനായിട്ട് ലീന ശ്രമിച്ചത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് 10 മണിയോടുകൂടി ഇത്തരത്തിൽ ഇവർ വഴക്ക് തുടങ്ങുകയായിരുന്നു. ഈ ലീന ഒരു കല്യാണത്തിന് പോകാനായി തയ്യാറെടുക്കുമ്പോഴാണ് ഇവർ 3 പേരും ചേർന്നിട്ട് ലീനയുമായി വഴക്കിടുന്നത്. ശേഷമാണ് ലീനയുടെ തലക്ക്. ശരി, അഞ്ജുവിലേക്ക് ഞാൻ തിരികെ എത്താം. അവിടെ ഈ കൊലപാതകം നടക്കുമ്പോൾ ലീനാമണിയുടെ സഹായിയായ സരസു ഉണ്ടായിരുന്നു. സരസുവിന് എന്താണ് ഈ സംഭവത്തെ കുറിച്ച് പറയാനുള്ളത് എന്ന് നോക്കാം. മൂന്ന് പേര് ചെന്ന് അടിച്ച് എന്നെ അടിച്ച് എന്റെ കയ്യിലടിച്ച് എന്നെ കോരി തലങ്ങണ ബോധമില്ലാമ വീണ്ട് ബോധമില്ലാമ എനിക്ക് അറിഞ്ഞില്ല. രണ്ടാമത് അടിച്ച് എന്റെ കാളാല പൊടിച്ചു അറിഞ്ഞു. വേറെ രണ്ടാമത് ബോധം വീണ് തന്നെ അന്യ ആശുപത്രി കൊണ്ടു. അവർ ഈ ഒരു സംഭവം കണ്ടതിൻ്റെ ഒരു ഞെട്ടലിൽ നിന്ന്, ആ ദുഃഖത്തിൽ നിന്നൊന്നും മോചിതയായിട്ടില്ല. പക്ഷേ സരസ്വതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ രാവിലെ ഈ വീട്ടിലേക്ക് ഇവർ മനഃപൂർവ്വം ഇങ്ങനെയൊരു പ്രശ്നം നേരത്തെ തുടരുന്നതിൻ്റെ ഒരു തുടർച്ചയായി തന്നെ എത്തുകയായിരുന്നു എന്നല്ലേ? അതെ സുജയ, ഏകദേശം 20 വർഷമായിട്ട് ഈ ലീനയുടെ കൂടെ താമസിക്കുന്ന ഒരാളാണ് ഈ സരസു എന്ന് പറയുന്നത്. ഈ അക്രമം നടക്കുന്ന സമയത്ത് ഈ സരസു കൂടെ ഉണ്ടായിരുന്നു. ഈ അക്രമികൾ ആക്രമിക്കുന്ന സമയത്തും വഴക്ക് കൂടുന്ന സമയത്തും അവരെ പിടിച്ചു മാറ്റാനടക്കം സരസു ശ്രമിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഈ 3 പേരും അവരെയും വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ട്. അത് അവർ ഞങ്ങളോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഇത്തരത്തിൽ നേരത്തെ തന്നെ ഇവരെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് അവരെ വീട്ടിൽ കയറി വന്നത് എന്നാണ് നമുക്ക്.
നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോലീസിൽ നിന്ന് അതായത് വഴക്ക് തുടരുന്നുണ്ടായിരുന്നു എന്നാൽ ഇന്നലെ ഇവർ പോലീസിന്റെ സഹായം തേടിയിരുന്നു തനിക്ക് ഇത്തരത്തിൽ ഭീഷണി നേരിടുന്നുണ്ട് തന്നെ ഇവർ ഇത്തരത്തിൽ കൊല്ലാൻ സാധ്യതയുണ്ട് എന്ന് അടക്കം ആരോപിച്ചുകൊണ്ട് ഇവർ പോലീസിന്റെ സഹായം തേടിയിരുന്നു തനിക്ക് സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ട് ഇതാണ് ഇന്ന് ഇവർ തമ്മിൽ വഴക്കുണ്ടാവാൻ കാരണം അതിന്റെ ഭാഗമായിട്ടുള്ള വൈരാഗ്യത്തിലാണ് ഇവർ ഈ മൂന്ന് പേരും നിലവിൽ ലീനെ തലക്കടിച്ച് ഇത്തരത്തിൽ കൊലപ്പെടുത്താൻ കാരണമായിട്ടുള്ളത് നിലവിൽ ഈ മൂന്ന് പ്രതികളും ഉടൻ തന്നെ ഈ ലീനയെ കൊലപ്പെടുത്തിയ ഉടൻ തന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത് ഇവർക്കായുള്ള തെരച്ചിൽ ഇപ്പോൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട് സുജിയ ഓക്കേ അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങൾ നൽകിയത് പട്ടാപ്പകലാണ് വർക്കലയിൽ വീട്ടമ്മയെ ബന്ധുക്കൾ ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തിയത് മൂവർ സംഘം ഒളിവിൽ പോയിരിക്കുകയാണ് ഇവർക്കായി പോലീസ് തെരച്ചിൽ തുടരുകയാണ് കൂടുതൽ വിശദാംശങ്ങൾക്കായി നമുക്ക് വീണ്ടും എത്താം അഞ്ജു ജയപ്രകാശ്